ഹായ്, ഇന്ന് നമ്മൾ അറബിക് സ്റ്റൈൽ ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം തന്നെ 2 വലിയ ക്യാപ്സിക്കം ചെറുതാക്കി അരിഞ്ഞതെടുക്കാം. ചെറുതാക്കി അരിഞ്ഞ പുതിനയില, മല്ലിയിലയും, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി ഇത് തയ്യാറാക്കാൻ വേണ്ടി. എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ്. അടുത്തായി മസാലപ്പൊടികൾ: ചെറിയ ജീരകപ്പൊടി, ഗാർലിക്കും ഓണിയൻ പൗഡറും ഞാൻ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്കത് വേണമെങ്കിൽ ചേർത്താൽ മതി, ഓപ്ഷണലാണ്. മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടിയും, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ മല്ലിപ്പൊടി ഒരു ടേസ്റ്റിന് വേണ്ടി കുറച്ച്, പിന്നെ വെജിറ്റബിൾ ഓയിലും ചിക്കന് ആവശ്യമുള്ള വെജിറ്റബിൾ ഓയിൽ. പിന്നീട് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നതല്ല, എല്ലാം ചേർത്ത് നല്ലോണം മാരിനേറ്റ് ചെയ്ത് 1 മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ വെക്കുക. എന്നിട്ട് സമയമായാൽ നമുക്കതെടുത്ത് വേവിക്കാൻ വെക്കാം. ഇനി നമുക്ക് അരി അളന്നെടുക്കാം. ഞാനിവിടെ ബസ്മതി അരിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഞാനൊരു 5 കപ്പ് അരി എടുത്തിട്ടുണ്ട്. അത് കഴുകി കുതിർത്ത് വെക്കാം. ചിക്കൻ ഏകദേശം വെന്ത് പാകമായാൽ അതിലേക്ക് ടൊമാറ്റോ പേസ്റ്റ് അരച്ച് ചേർക്കുക. എണ്ണ നല്ലോണം തെളിഞ്ഞു കഴിഞ്ഞാൽ ഈ വെന്ത് കഴിഞ്ഞിട്ടുള്ള ചിക്കൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ഇനി നമുക്ക് എല്ലാ സ്പൈസസും ചേർത്ത് കൊടുക്കാം. ഏലക്ക, പട്ട, ഗ്രാമ്പൂ, എന്നിട്ട് വെള്ളവും ചേർത്ത് കൊടുക്കാം. 5 കപ്പ് അരിക്ക് 10 കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഡ്രൈ ലെമണും ഉണക്ക നാരങ്ങ അഥവാ ലൂമി, ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. അരി ഇടുമ്പോൾ അതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി മൂടി വെച്ച് തിളക്കാൻ കാത്തു നിൽക്കുക. നല്ലോണം തിളച്ചു കഴിഞ്ഞാൽ ഇനി നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. അരി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ റൈസ് നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി പകുതി റൈസ് മാറ്റി അതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ചോറും അതിൻ്റെ മേലേക്ക്
ചേർത്ത് കൊടുക്കുക. കുറച്ച് മല്ലിയിലയും വേണമെങ്കിൽ കാഷ്യൂവും കിസ്മിസും ചേർത്ത് ഗാർണിഷ് ചെയ്യാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം, ഹെൽത്തിയാണ്.